ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിതാസ് കുക്കിംഗ് വേൾഡ്. ഇന്നൊരു ഇഫ്താർ സ്നാക്കാണ് ഉണ്ടാക്കുന്നത്, ഓറഞ്ച് കുംസ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഓറഞ്ച്, ഇത് സിട്രസ് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന ഓറഞ്ചാണ്. 6 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ, 6 മുട്ട, 7 ടേബിൾ സ്പൂൺ ഷുഗർ, 1/2 ടീസ്പൂൺ കാർഡമം പൗഡർ, 1 ടേബിൾ സ്പൂൺ മൈദ. ഇനി ഈ ഓറഞ്ചിൻ്റെ മുകൾ ഭാഗവും താഴെയുള്ള ഭാഗവും മുറിച്ച് കളയണം. എന്നിട്ടിത് 4ആയി മുറിക്കണം. ഇത് തൊലിയോടെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, തൊലി കളയേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, അഥവാ ഇത് കയ്പ്പ് വരുമോ. പക്ഷേ ഇത് ഒരു കയ്പ്പും ഒന്നുമില്ല, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു കുംസാണ്. ഇനി ഇതിൻ്റെ ഈ മോൾ ഭാഗം മുറിച്ച് കളയണം. എന്നിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കളയണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ പെട്ടെന്ന് തന്നെ കുരുവൊക്കെ കളയാൻ പറ്റും. ഇതുപോലെ സീഡൊക്കെ കളയണം. ഇനി നമുക്ക് ബാക്കിയുള്ള ഓറഞ്ചിൻ്റെ പീസ് ഇതുപോലെ ചെയ്യാം. ഇനി ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുക്കുക. എന്നിട്ട് ഓറഞ്ച് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇനി അത് മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിക്കണം. ഇത് നമുക്കിനി ചൂടാക്കാൻ വെക്കാം. ഇതൊരു 7-8 വിസിൽ വരെ എടുക്കുമെന്ന് നന്നായി വെന്ത് വരാൻ. ഇതിപ്പോൾ 8 വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തതാണ്. ഇതിപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇതിനിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതൊട്ടും വെള്ളമില്ലാണ്ട് വേണം ഇത് മാറ്റാൻ. ഇതിനിപ്പോൾ നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ഒരു മീഡിയം സൈസ് ബൗളെടുത്തിട്ട് ഈ ഓറഞ്ച് അതിലിട്ടിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ അരച്ചെടുത്ത് വെച്ചതാണ്. അതിലേക്ക് ഞാൻ ഷുഗർ, ഏലക്കാപ്പൊടി, പാൽപ്പൊടി, മൈദ, പിന്നെ മുട്ട ഇതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒരുമിച്ച് തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. ഞാനിതിപ്പോൾ അരച്ചു കൊണ്ടുവന്നതാണ്. ഇതുപോലെ നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് കിട്ടുക. ഇനി ഇതൊരു സോസ് പാൻ ചൂടാക്കിയിട്ട് അതിൽ ഗീ ആഡ് ചെയ്യുക. ഞാൻ ഗീ കൊണ്ട് നല്ലപോലെ ഗ്രീസ് ചെയ്തതിന് ശേഷം ആക്കി വെച്ച ബാറ്റർ അതിലേക്ക് ഒഴിക്കണം. ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒഴിക്കാനാണ് പോകുന്നത്. ഇതിനിപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഒരു 20 to 25 മിനിറ്റ്സ് നല്ലപോലെ കവർ ചെയ്തിട്ട് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഒരു 25 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ വെന്തിരുമോ നോക്കണം. ഇതിൻ്റെ നടുഭാഗത്ത് കുറച്ചൊരു വേവാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഞാനിതിനൊരു ഫ്രൈ പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ചൂടായ ഒരു പാനാണ്. ഇതിലേക്ക് മറിച്ചിട്ടിട്ട് ഇതൊരു 5 മിനിറ്റ്സ് കവർ ചെയ്ത് വേവിക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇതിന് മറിച്ചിട്ടിട്ട് ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് ഇത് വേവ് കറക്റ്റായോ നോക്കണം. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ടൂത്ത് പിക്കിലൊന്നുമില്ല. ഇതിന് നമുക്കൊരു പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക് യു ഫോർ വാച്ചിങ്.